ഒരു 10,000 രൂപ അടുപ്പിച്ച് വേണം ഒരു പ്രാവശ്യത്തെ ചെക്കപ്പിന്. ഞങ്ങളിപ്പോൾ ചെക്കപ്പിന് വലിയ നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒട്ടും പോവാതിരിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് വി മീഡിയ ന്യൂസ് നെറ്റ്വർക്ക് കേരള ഒരു കുടുംബത്തിൻ്റെ നിസ്സഹായ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ജീവിതം ഒരുവിധം മുന്നോട്ടു പോയ സമയം പെട്ടെന്ന് തളർന്നു കിടപ്പിലായ ഗ്രഹനാഥൻ, കയ്യിലുണ്ടായിരുന്നതും കടം വാങ്ങിയതും ലോണെടുത്തതുമെല്ലാം ചികിത്സയ്ക്കായി ചിലവാക്കി. ഇനി എന്തെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഒരമ്മയും മകനും. കിടപ്പിലായ ഭർത്താവിൻ്റെ ചികിത്സയും മകൻ്റെ പഠനവും വഴിമുട്ടിയ നിലയിലാണ് നിസ്സഹായയായി ഒരു ഗ്രഹനാഥ ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളുടെ സഹായങ്ങൾ പ്രതീക്ഷിച്ച് തിരുവനന്തപുരം ജില്ലയിലെ പെരിങ്ങമല പഞ്ചായത്തിൽ ചിപ്പഞ്ചിറ ബ്ലോക്ക് 11 അർച്ചന വിലാസത്തിലെ മോഹനൻ അരയ്ക്ക് താഴേക്ക് തളർന്ന് കിടപ്പിലായിട്ട് 2 വർഷങ്ങൾ കഴിയുകയാണ്. കൂലിവേല ചെയ്ത് കുടുംബം പോറ്റിയിരുന്ന മോഹനന് 20 വർഷമായി നടുവേദന ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യ ലോക്ക്ഡൗൺ സമയത്ത് വീട്ടിൽ ചെറിയ ജോലികൾ ചെയ്യുന്നതിനിടെ നട്ടലിൽ വേദന കൂടുകയും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. അരയ്ക്ക് താഴേക്ക് തളർന്ന അവസ്ഥയുമായി. ഓപ്പറേഷൻ ചെയ്ത് നട്ടലിൻ്റെ പ്രശ്നം പരിഹരിച്ചെങ്കിലും അരയ്ക്കു താഴെ തളർന്ന അവസ്ഥയിൽ 2 വർഷമായി ഇദ്ദേഹം കിടപ്പിൽ തന്നെയാണ്. ഫിസിയോതെറാപ്പിയിലൂടെ അവസ്ഥയ്ക്ക് കുറച്ച് മാറ്റമുണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാൽ അതിനായി കൊണ്ടുപോകാനും മരുന്നുകൾ വാങ്ങാൻ പോലും കയ്യിൽ പണമില്ലാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം. എൻ്റെ ചേട്ടൻ 2 വർഷം കൊണ്ട് കിടപ്പാണ്. കാലിനണ്ടും തളർന്ന് നട്ടലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നട്ടലിൻ്റെ ഓപ്പറേഷൻ ശരിയായി, പക്ഷേ കാലിനണ്ടും തളർച്ച ഇതുവരെ മാറിയില്ല. അതുകൊണ്ട് ചേട്ടന് നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഞങ്ങൾ കടക്കാരാണ്. ഞാൻ SC ST കോർപ്പറേഷനിൽ നിന്ന് ഞാൻ 2 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ട്. ആ ലോണും കാര്യങ്ങളും ഒന്നും നടന്നു പോകുന്നില്ല. ഞങ്ങൾ അത്ര ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. 4-5 ഊണർ കടയിൽ കൊണ്ടുവയ്ക്കും, അത് വിറ്റാ വിറ്റ് ഇല്ലെങ്കിൽ ഇല്ല. ഇതുവരെ വിറ്റ് 1-2 എണ്ണമൊക്കെ പോവും, പോയാൽ പോവും, പിന്നെ ബാക്കിയുള്ളത് ഇനി കൊണ്ടുവരും. എന്നിട്ട് 2 ദിവസം കൊണ്ട് ഞാൻ ആരെങ്കിലും പറയുന്നെങ്കിൽ മാത്രമേ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴി കടം തീർക്കാനും എൻ്റെ ചേട്ടൻ്റെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് എനിക്ക് ചേട്ടൻ്റെ ഗുളിക വാങ്ങിക്കാനുള്ളത്, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഗുളിക വാങ്ങിക്കണം. ആ ഗുളിക വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഇത് തൊഴിലിൽ ഒരു റോഡിലത്തെ ജവഹർ കോളനി താമസിക്കുന്നത് കട നടത്തുന്ന ഷാനിത്താത്തേനെ എനിക്ക് ഈ ഒരു ബുദ്ധി പറഞ്ഞു തന്നത്. ആരെങ്കിലും മേടിച്ചോണ്ട് പോട്ട് വെക്കാനുള്ള 10 പൈസ കിട്ടണമെങ്കിൽ നിനക്ക് ഗുളിക വാങ്ങിക്കാമെന്നും പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഒരു ഊണ് കൊണ്ട് വെച്ച് നോക്കാമെന്നും പറഞ്ഞ് ഞാൻ 4-5 ദിവസം കൊണ്ട് അങ്ങനെ നടത്തുന്നത്. കിട്ടിയാൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടൂല. അത്ര ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഓപ്പറേഷൻ തന്നെ ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് ആരും സഹായിക്കാൻ എൻ്റെ നാത്തും തന്നെ എനിക്കല്ല. നാത്തൻ്റെ മോളും അമ്മയില്ലെങ്കിൽ ഞാനും ഇല്ലായിരുന്നു. ചേട്ടനെ നോക്കാൻ ഒറ്റ മനുഷ്യൻ കാണൂല്ലായിരുന്നു. സ്വന്തക്കാർ എല്ലാവരും സഹായിക്കും, എന്നാലും അവർക്ക് തരുന്നതിനൊരു പരിധിയില്ലേ. എങ്ങനെയെങ്കിലും എൻ്റെ ചേട്ടൻ നടന്ന് കണ്ടാൽ മതി എന്നും പറഞ്ഞു. ആ ഒരു ഇതിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ കൊച്ച് 10ാം ക്ലാസ്സിലാണ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാലും അവന് പഠിക്കാനുള്ള ഒരു ദൈവം കാണിച്ചു തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ മെഡിക്കൽ കോളേജിലാണ് ചേട്ടൻ്റെ നട്ടലിലൊരു ഓപ്പറേഷൻ കഴിഞ്ഞത്. ആ ഓപ്പറേഷൻ കഴിഞ്ഞ് ഏതാണ്ട് 1 വർഷത്തിൽ കൂടുതലായി. ഞങ്ങൾ ഫിസിയോതെറാപ്പിയിലൊന്നും പോയില്ല. അതിനുശേഷം ഞങ്ങൾ ചെന്നപ്പോൾ പറഞ്ഞ് ഫിസിയോതെറാപ്പി കാണിക്കാൻ പറഞ്ഞ് ഞങ്ങൾ കാണിച്ചപ്പോൾ അവിടെ പോയി. അവിടുത്തെ ഒരു 10,000 രൂപ അടുപ്പിച്ച് വേണം ഒരു പ്രാവശ്യത്തെ ചെക്കപ്പിന്. ഞങ്ങളിപ്പോൾ ചെക്കപ്പിന് വലിയ നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒട്ടും പോവാതിരിക്കുകയാണ്. 15-20 വർഷമായി പയ്യാതെ ആയിട്ട് ശേഷം ഞാൻ ശിൽപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുകയായിരുന്നു. അപ്പോഴാണ് പിന്നെ ഒരു ഡോക്ടറെ പോയി കണ്ട് പിന്നെ നട്ടലിൽ ഇഞ്ചക്ഷൻ എടുത്ത് അത് കുറവാ ഇല്ലാതെ വന്ന പിന്നെയാണ് പോയി. ഇപ്പോൾ കൂടുതലായി ശേഷം ഈ പനിയൊക്കെ പിടിച്ച സമയത്താണ് പല്ലിതാറ്റി കാലെല്ലാം അങ്ങ് തളർന്നു. അങ്ങനെ മെഡിക്കലിൽ പോയി ഓപ്പറേഷനൊക്കെ ചെയ്ത് ഇങ്ങനെ ഇപ്പോൾ 2 വർഷം കൊണ്ട് അങ്ങനെ കിടക്കുകയാണ്. അല്ല, ഒരു കുറവ് വന്നിട്ടില്ല കാലിന്.
നിയമല ഗ്രാമപഞ്ചായത്തിൽ 16-ാം വാർഡായ ചിപ്പഞ്ചര വാർഡിലാണ് ഈ മോഹൻ എന്ന് പറയുന്ന വ്യക്തി താമസിക്കുന്നത്. അപ്പോൾ 2 വർഷത്തിൽ കൂടുതലായി പുള്ളിക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റി, അരയ്ക്ക് കീഴോട്ട് തളർന്നിട്ട് അതിനു മുമ്പ് കൂലിപ്പണിക്കൊക്കെ പോയി കുടുംബം പുലർത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ജീവിത സാഹചര്യം വളരെ പരിതാപകരമാണ്. നോക്കാൻ ഒരാൾ കൂടെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അത് കാരണം ഭാര്യയ്ക്ക് ജോലിക്ക് ഒരു ജോലിക്കും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. വല്ലപ്പോഴ വീട്ടിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ തൊഴിലുറപ്പ് പണിക്കൊക്കെ പോയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കൂടുതലും സഹോദരിയാണ് സഹായിച്ചുകൊണ്ടിരുന്നത്. സഹോദരിയും വിധവയാണ്. അപ്പോൾ അവർക്കും ഇപ്പോൾ സഹായിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ആകെ 8 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടുമാണുള്ളത്. വീടിൻ്റെ പണിയും പൂർത്തിയായിട്ടില്ല. ഒരു മകനുള്ളത് പഠിക്കുകയാണ്. അപ്പോൾ മറ്റ് സ്വമനസ്സുകളിൽ നിന്നും എന്തെങ്കിലും സഹായം ലഭിച്ചിരുന്നെങ്കിൽ അവർക്ക് വളരെ ഉപകാരപ്രദമായിരുന്നു. ഇദ്ദേഹത്തെ തനിച്ചാക്കി ഭാര്യയ്ക്കും ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ബഹുമാന്യ പ്രേക്ഷകരെ, നല്ലവരായ നിങ്ങൾ ഓരോരുത്തരോടും സഹായം അഭ്യർത്ഥിക്കുകയാണ് ഈ കുടുംബം. ദയവായി സഹായിക്കുക.